ഇരിഞ്ഞാലക്കുട സെന്റ് തോമസ് കത്തീഡ്രൽ ഇടവകയുടെ റൂബി ജൂബിലി സ്മാരകമായി ഒരു ഡയാലിസിസ് സെന്ററിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ലോക CLC ദിനാഘോഷത്തോടനുബന്ധിച്ച് ഇടവകയിലെ CLCയുടെ നേതൃത്വത്തിലാണ് ഡയാലിസിസ് സെന്റർ ആരംഭിച്ചിരിക്കുന്നത്. മാതാവിൻ്റെ ജനന തിരുനാളിനോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ ഇരിങ്ങാലക്കുട രൂപതാ ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടനാണ് ഡയാലിസിസ് സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. സെന്റ് തോമസ് കത്തീഡ്രൽ വികാരി ഫാദർ ആൻഡ്രു ആലപ്പാടൻ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. കത്തീഡ്രൽ CLCയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ ഡയാലിസിസ് സെന്റർ ആരംഭിച്ചത്. ഇരിങ്ങാലക്കുട സെന്റ് തോമസ് കത്തീഡ്രൽ ഇടവകയുടെ റൂബി ജൂബിലിയുടെ സ്മാരകമായിട്ട് ഒരു സൗജന്യ ഡയാലിസിസ് സെന്ററിന് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. റൂബി ജൂബിലിയുടെ ഭാഗമായിട്ട് കത്തീഡ്രൽ സെന്റ് തോമസ് ഇടവക 40 ഭവനങ്ങൾ നിർമ്മിച്ചു കൊടുത്തു. അതിനു പുറമെയാണ് ഇപ്പോൾ ഈ സൗജന്യ ഡയാലിസിസ് സെൻ്ററിന് തുടക്കം കുറിക്കുന്നത്. നിർധനരായിട്ടുള്ള രോഗികൾക്ക് സ്വന്തമായിട്ട് ഡയാലിസിസ് ചെയ്യാനായിട്ട് കഴിവില്ലാത്ത രോഗികളായിട്ടുള്ളവർക്ക് വലിയൊരു ആശ്വാസമായിട്ടാണ് ഈ ഡയാലിസിസ് സെൻ്റർ തുടക്കം കുറിക്കുന്നത്. വലിയ ഔദാര്യത്തോടുകൂടെ കത്തീഡ്രൽ ഇടവകയിലെ ഏറെ പേര് സംഭാവനകൾ നൽകുകയും അതിനു വേണ്ടതായിട്ടുള്ള സഹകരണം കാഴ്ചവെക്കുകയും ചെയ്തു. വികാരിയച്ഛൻ ബഹുമാനപ്പെട്ട ആൻഡ്രു ആലപ്പാടനച്ഛൻ്റെ നേതൃത്വത്തിൽ കൈക്കാരന്മാരും കമ്മിറ്റി അംഗങ്ങളും വളരെ പ്രത്യേകമായിട്ട് കത്തീഡ്രൽ ഇടവകയിലെ CLC അംഗങ്ങളും ഒന്നിച്ചു ചേർന്ന് ഈ സംരംഭം ആരംഭിക്കുകയാണ്. 5 ഡയാലിസിസ് മെഷീനുകളാണ് ഇവിടെ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. അതിനോടനുബന്ധിച്ചുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തുക ഭീമമായിട്ടുള്ള ചിലവ് വരുന്നതാണെന്ന് നമുക്കറിയാം. അതെല്ലാം വലിയ സഹകരണത്തോടു കൂടിയാണ് ഇടവകയിലെ നല്ല മനുഷ്യർ പ്രദാനം ചെയ്തിരിക്കുന്നത്. 5 ഡയാലിസിസ് മെഷീനുകൾ ഉപയോഗിച്ചുകൊണ്ട് 2 ഷിഫ്റ്റുകളിലായി 12 രോഗികൾക്ക് ഒരു ദിവസം ഡയാലിസിസ് ചെയ്ത് നൽകാൻ കഴിയും. അടിസ്ഥാന സൗകര്യങ്ങൾക്കായി 75 ലക്ഷം രൂപയോളമാണ് ചിലവായത്. ഓരോ വർഷവും ഡയാലിസിസ് സെന്ററിന്റെ നടത്തിപ്പിനായി ഇത്രയും തുക തന്നെ ആവശ്യമാണ്.